നീ എന്നെ മറക്കാതിരുന്നാൽ നിന്നെ പിരിയാതെ ഞാനുണ്ടാകും എന്നും നിന്റെ രക്ഷക്കായി. പിന്നോട്ടില്ല എന്നുറപ്പിച്ചാൽ മുന്നോട്ടുള്ള വഴി ചാത്തൻ കാണിക്കും. ഒന്ന് വിളിച്ചാൽ മതി. ചെമ്പൻ ചെറുപോത്തിൻ മുകളിലേറി ഇടം കൈയിൽ ഇടംകാലും വലം കൈയിൽ വലംകാലും തട്ടി വഴി തെളിയിച്ച് വരമേകും ചാത്ത. ഞങ്ങളെ ചുറ്റും ഒടിമരണബാധ ദോഷങ്ങൾ തച്ചുടച്ച് താളത്തിൽ നടമാടിവ പൊന്നുണ്ണി ചാത്ത. നീ തനിച്ചല്ല, നിന്നോടൊപ്പം എപ്പോഴും ഞാനുണ്ട്. നിന്റെ മനസ്സിലെ ദുഃഖങ്ങൾ തുറന്നു പറയൂ. നിന്റെ എല്ലാ ദുഃഖങ്ങൾക്കും ഞാൻ പരിഹാരമുണ്ടായി. സ്നേഹിച്ചാൽ 1000 മടങ്ങ് സ്നേഹം സ്വാമി തിരിച്ചു തരും. എന്റെ ഭക്തർക്കെതിരെ തിരിയുന്നതിന് മുൻപ് ഒന്നോർക്കുക, എന്റെ തിരിച്ചടികൾ താങ്ങാൻ നിനക്ക് ശേഷിയുണ്ടോ എന്ന്.